Hi friends, ellarkkum video ilekku swagatham. Innu njan ivide ethiyirikkunnathu umbrella skirt cutting ine kurichittanu. Valare easy ayi cheyan pattiya method aanu idu. Appo namukku video ilekku kadakkam. Ivide aadyam namukku mugal bhagam onnu cut cheyedukkam. Adinayi thuni naalayi madakki edukkam. Madakkiyathinu shesham മുകൾ ഭാഗത്ത് നമുക്ക് മെഷർമെന്റ് മാർക്ക് ചെയ്യാം. മാർക്കിംഗ് ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് ഷോൾഡർ മാർക്കിംഗ് ചെയ്യാം. ഷോൾഡർ 6.5 ആണ് എടുത്തിരിക്കുന്നത്, അതിവിടെ മാർക്ക് ചെയ്തു. ആം ഹോൾ 6.5 തന്നെയാണ് എടുക്കുന്നത്, അതും ഇവിടെ മാർക്കിംഗ് ചെയ്തു. ഇനി മാർക്കിംഗ് ചെയ്ത് പോയിന്റൊക്കെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. സ്കെയിൽ വെച്ചുകൊണ്ട് ഇതുപോലെ നമുക്ക് ജോയിൻ ചെയ്യാം. ഇനി നമുക്ക് ആം ഹോളൊന്ന് ഷേപ്പിംഗ് ചെയ്ത് കൊടുക്കാം. അതിനു വേണ്ടി ഒരു മൂലയിൽ നിന്ന് നമുക്ക് 1 ഇഞ്ച് 1.5 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഫ്രണ്ടും ബാക്കും ആം ഹോളിന് ഷേപ്പ് ചെയ്യുവാനാണ് ഇതുപോലെ മാർക്കിംഗ് ചെയ്യുന്നത്. എന്നിട്ടൊന്ന് ഷേപ്പിംഗ് ചെയ്ത് കൊടുക്കാം. ഇവിടെ 34 സൈസ് ഉള്ള ഒരു കുട്ടിക്കാണ് ഫ്രോക്ക് തയ്ക്കുന്നത്. അതിനുള്ള മെഷർമെന്റ് ആണ് ഇവിടെ ചെയ്യുന്നത്. ഇനി ലെങ്ത് മാർക്ക് ചെയ്യാം. വേസ്റ്റ് ലെങ്ത് 13.5 ഇഞ്ച് ആണ് ഇവിടെ മാർക്കിംഗ് ചെയ്യുന്നത്. എന്നിട്ടൊന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് റൗണ്ട് 8.5 ഇഞ്ച് ആണ് എടുത്തിരിക്കുന്നത്, അതിവിടെ മാർക്കിംഗ് ചെയ്തു. താഴെ ഭാഗം, അതായത് ബേസ്ഡ് റൗണ്ട്, ചെസ്റ്റ് റൗണ്ടിന്റെ 1 ഇഞ്ച് കുറച്ചാണ് ഇവിടെ മാർക്കിംഗ് ചെയ്തത്. 7 ഇഞ്ചാണ് മാർക്കിംഗ് ചെയ്തത്. ഇനി സീം അലവൻസിന് വേണ്ടി 2 ഇഞ്ച് എക്സ്ട്രാ മാർക്കിംഗ് ചെയ്തു കൊടുക്കാം. ഇതുപോലെ മാർക്കിംഗ് ചെയ്തതിന് ശേഷം നമുക്ക് ജോയിൻ ചെയ്യാം. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് 3.25 ഇഞ്ച് വിഡ്ത് ആണ് എടുത്തിരിക്കുന്നത്. ലെങ്ത് ഫ്രണ്ട് 4 ഇഞ്ചും ബാക്ക് 3 ഇഞ്ചുമാണ് മാർക്കിംഗ് ചെയ്യുന്നത്. ലൈൻ വരച്ച് ജോയിൻ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് നെക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ റൗണ്ട് ഷേപ്പാണ് ചെയ്യുന്നത്. ഇതുപോലെ ബാക്കും ഫ്രണ്ടും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ കട്ടിംഗ് ചെയ്തെടുക്കാം. കട്ടിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബാക്ക് ഭാഗമാണ് ആദ്യം കട്ടിംഗ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ബാക്ക് പാർട്ട് കട്ടിംഗ് ചെയ്തെടുത്തു. എന്നിട്ട് മാറ്റി വെച്ചതിന് ശേഷമാണ് ഫ്രണ്ട് പാർട്ട് കട്ടിംഗ് ചെയ്യുന്നത്. ആം ഹോളിന്റെ അവിടെ കുഴിഞ്ഞിരിക്കുന്ന കാരണം കൊണ്ട് ഫ്രണ്ട് പാർട്ട് സെപ്പറേറ്റ് ചെയ്ത് വേണം കട്ടിംഗ് ചെയ്തെടുക്കുവാനായിട്ട്. നമുക്ക് വേസ്റ്റ് റൗണ്ടിന്റെ അവിടെ ഈ മാർക്ക് ചെയ്തുവല്ലോ, ആ മാർക്ക് ചെയ്തതിന് ശേഷം 1.5 ഇഞ്ച് മുകളിലോട്ട്, അതായത് സീം അലവൻസ് വിട്ടിരിക്കുന്ന ഭാഗത്ത് 1.5 ഇഞ്ച് മുകളിലോട്ട് മാർക്കിംഗ് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ അംബ്രല്ല സ്കേർട്ട് നല്ല ഭംഗിയിൽ നിൽക്കും. താഴോട്ട് ഹാങ്ങിങ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഇല്ലാതാകും. ഇതുപോലെ നമുക്ക് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കിട്ടും. അങ്ങനെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്കേർട്ട് കട്ടിങ്ങാണ്. അതിനായി ഇവിടെ 3 മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇത് 2 ആയി മടക്കി ഇതുപോലെ കോൺ ഷേപ്പിൽ
ഒന്ന് വെച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച മുകൾ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ വേസ്റ്റ് റൗണ്ട് ഇതുപോലെ വെച്ചു കൊടുത്ത് നമുക്കൊന്ന് മാർക്കിംഗ് ചെയ്തെടുക്കാം. സ്കേർട്ടിൻ്റെ റൗണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ മാർക്കിംഗ് ചെയ്തു. അതിനുശേഷം ആ മാർക്കിംഗ് ചെയ്ത ആ ലൈനിൽ നിന്നാണ് താഴോട്ട് ലെങ്ത് മാർക്കിംഗ് ചെയ്യുന്നത്. സ്കേർട്ടിന്റെ ലെങ്ത് ഇവിടെ എടുത്തിരിക്കുന്നത് 34 ഇഞ്ചാണ്. അത് ഇതുപോലെ മാർക്കിംഗ് ചെയ്തു കൊടുക്കാം. ആ ലൈനിൽ മെഷറിംഗ് ടേപ്പ് വെച്ചുകൊണ്ട് ഇതുപോലെ 34 ഇഞ്ച് മാർക്കിംഗ് ചെയ്തെടുക്കാം. ഇനി മാർക്കിംഗ് ചെയ്ത പോയിന്റ് ഒക്കെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കത് കട്ടിംഗ് ചെയ്തെടുക്കാം. ഇവിടെ സ്കേർട്ടിന്റെ വേസ്റ്റ് റൗണ്ടിൽ മുകൾ ഭാഗം വെച്ച് മാർക്കിംഗ് ചെയ്ത കാരണം കൊണ്ട് നമുക്ക് കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവുകയില്ല. വളരെ നീറ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതായത് വേസ്റ്റ് റൗണ്ട് പെട്ടെന്ന് നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കും. ഇവിടെ അംബ്രല ഫ്രോക്കിന് ഉപയോഗിച്ചിരിക്കുന്നത് ഫ്ലെയേർഡ് സ്ലീവ് ആണ്. ആ സ്ലീവിന്റെ കട്ടിംഗ് ഇവിടെ കാണിച്ചിട്ടില്ല. വീഡിയോ എടുക്കാൻ ലേറ്റ് ആയതുകൊണ്ട് അതിവിടെ കാണിച്ചിട്ടില്ല. അതിന്റെ മെഷർമെന്റ് ഞാനിതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും ഈ വീഡിയോയുടെ അവസാനം. സ്ലീവിന്റെ മെഷർമെന്റ് ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ ശ്രദ്ധിച്ച് കട്ടിംഗ് ചെയ്യണം. ഷിഫോൺ ടൈപ്പ് തുണിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ തുണി അനങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് മെഷർമെന്റ് ഒക്കെ കറക്റ്റ് ഒരുമിച്ച് വെച്ചുകൊണ്ട് വേണം കട്ടിംഗ് ചെയ്തെടുക്കുവാനായിട്ട്. അങ്ങനെ നമ്മുടെ കട്ടിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ടിങ്ങിനെ കുറിച്ചിട്ട് ഒന്ന് പറയാം. സ്ലീവ് കട്ട് ചെയ്യാനായി തുണിയിടുമ്പോൾ അംബർല സ്കേർട്ട് കട്ട് ചെയ്യാൻ തുണിയിട്ടതുപോലെ തന്നെ തുണി മടക്കിയതിന് ശേഷം നമുക്ക് മുകൾ ഭാഗത്ത് 7 ഇഞ്ച് റൗണ്ട് മാർക്ക് ചെയ്ത് താഴേക്ക് ലെങ്ത് മാർക്കിംഗ് ചെയ്തുകൊണ്ട് നമുക്ക് റൗണ്ട് ചെയ്ത് കട്ടിംഗ് ചെയ്തെടുക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ.